നമസ്കാരം, പ്രൈം ടുഡേയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രതിപക്ഷത്തിന് അസൂയ, അഴിമതിയാരോപണം കള്ളക്കഥ. പ്രതിപക്ഷത്തിന് ചുട്ട മറുപടിയുമായി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ. താനൂർ മൂലക്കലിൽ വാഹന അപകടം, ഒരാൾക്ക് പരിക്കേറ്റു. NSS ദിനം വേറിട്ടതാക്കി വിദ്യാർത്ഥികൾ. സ്കൂളുകൾ മാലിന്യമുക്തമാക്കും, പ്രഖ്യാപനവുമായി ശുചിത്വ പാർലമെന്റ്. ലോക ഫാർമസിസ്റ്റ് ദിനം ആചരിച്ചു. തക്കാളി ഉള്ളിവില കുതിക്കുന്നു. വിശദമായ വാർത്തകൾ. പരന്നേക്കാട് അറവുശാല പൂട്ടേണ്ടി വന്നത് അനിവാര്യമായതിനാലാണെന്ന് ചെയർപേഴ്സൺ എ പി നസീമ. അറവുശാല നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത് കുറുക്കോളി മൊയ്തീൻ MLA. LDF ഭരണകാലത്തല്ലെന്നും കഴിഞ്ഞ 5 വർഷക്കാലം ഒരു പണിയും എടുക്കാതെ പുതിയ ഭരണസമിതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ അസൂയയോടെ നോക്കിക്കണ്ട് മാസത്തിലൊരു വട്ടമെങ്കിലും വിമർശന ലാഘവത്തോടെ പത്രസമ്മേളനം വിളിച്ചു ചേർക്കലാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ പ്രധാന പണിയെന്നും ചെയർപേഴ്സൺ എ പി നസീമ ആരോപിച്ചു. അറവുശാലയിൽ അറവ് നിർത്തിവെക്കല് ഒരു അനിവാര്യമായ സാഹചര്യമാണെന്ന് തോന്നുകയാണ്. കാരണം അവിടുത്തെ ശോചനീയാവസ്ഥ, ഞാൻ വീണ്ടും ആ പഴയ കാലത്തിലേക്ക് എന്നെ വലിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വീണ്ടും പറഞ്ഞു തന്നെ പറയേണ്ടി വരും. അത്രയും മോശമായ അവസ്ഥയിൽ അവർ പറയുകയാണ്, എന്ത് അർത്ഥത്തിലാണ് ഇയാള് ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ച ഇല്ലാതെ വർത്തമാനം പറയണത്? 75% അറവുശാലേന്റെ പണി പൂർത്തീകരിച്ചിരിക്കണമെന്നാണ് പറയണത്. അറവുശാലേന്റെ പ്രവൃത്തി ഉദ്ഘാടനം ബഹുമാന്യനായ കുറുക്കോളി MLA വെച്ച് ഞാൻ വന്നതിന് ശേഷമാണ് അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. കേരളത്തില് ആകെ രണ്ടിടത്താണ്, ഒന്ന് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലും ഒന്ന് തിരൂർ മുനിസിപ്പാലിറ്റിയിലുമാണ് ഇത് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഒരു ആധുനിക അറവുശാല വരുമ്പോൾ അതിൻ്റെതായ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും അറിയാതെ വിമർശനത്തിന് വേണ്ടി വിമർശനം ഉന്നയിക്കുക എന്നുള്ള ഒരു ഒരു നിലപാടിലേക്ക് പ്രതിപക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാവാം, അതുകൊണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഓരോരോ പാർട്ടി അതിന്റെ സമയത്ത് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയുന്നതിനനുസരിച്ച് തന്നെയാണ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുക. പക്ഷെ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു നിലപാട് വേണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒരു കാര്യഗൗരവങ്ങൾ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയാം ട്രീറ്റ്മെന്റ് പ്ലാന്റ് നടക്കുന്നില്ല എന്ന്. 1 മാസത്തിലേറെയായി ട്രീറ്റ്മെന്റ് പ്ലാന്റ്, 2-3 മാസത്തിലധികമായി ട്രീറ്റ്മെന്റ് പ്ലാന്റ് വളരെ നന്നായിട്ട് അത് വർക്കിംഗ് കണ്ടീഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ മാർക്കറ്റിലും ബസ് സ്റ്റാൻഡിലും ഒന്നും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാത്തതും അത് പുറത്തേക്ക് പൊട്ടി ഒഴുകാത്തതൊക്കെ. ട്രീറ്റ്മെന്റ് അവിടെ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇവർക്ക് ഈ വിമർശനം പറയാൻ ഇങ്ങനെ നടക്കുന്നതിന്റെ ആ നേരെ പോയിട്ട് അതൊക്കെ ഒന്ന് പോയി പരിശോധിക്കണം. ഒരേ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്, ഇതിനൊരു ടെൻഡർ ആക്കി വെച്ചിട്ടുണ്ട്. അറവുശാലയ്ക്ക് ടെൻഡർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണോ 75% പണി? വർക്ക് തുടങ്ങിയിട്ടില്ല, വർക്ക് ഉദ്ഘാടനം ചെയ്ത്. നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ന്യൂസ് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അല്ലെങ്കിൽ എന്റെ ഫേസ്ബുക്കിലുണ്ട് അതെന്നാണ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്, എന്നാണ് അത് തുടങ്ങി. ആധുനിക രീതിയിലുള്ള ഒരു സംഭവം എവിടെ ഇല്ലാത്തത് തുടങ്ങുമ്പോൾ അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും, സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ അതിൻ്റെ സമയത്ത് ഭരണസമിതി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അതൊക്കെ കൂടിയിരുന്ന് ആലോചിച്ച് അത് അതിന് പരിഹരിച്ച് അതിന് ഓരോ നടപടികളും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് കൂടി ആലോചിച്ച് പരിഹരിച്ച് പോകുന്നതിന് പകരം എന്തിനാണ് വിമർശനം ഉന്നയിക്കുന്നത് എന്നുള്ളതേ. എന്തായാലും ഇവിടെ ഉള്ള പൊതുജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, നല്ല രീതിയിലുള്ള യാത്രാ സൗകര്യമുണ്ട് ഇവിടെ. റോഡുകളുടെ കാര്യത്തിലൊന്നും, പൊതു റോഡുകളൊന്നും ഒരു പ്രശ്നമില്ല. അവർ പറഞ്ഞു റബ്ബറൈസ് ചെയ്തത് എന്തിനാണ്? റബ്ബറൈസ് ചെയ്യേണ്ടത് റബ്ബറൈസ് ചെയ്യണം. ആദ്യമായിട്ടാണ് ഒരു മുനിസിപ്പാലിറ്റി റബ്ബറൈസ് ചെയ്ത റോഡ് ഉണ്ടാക്കുന്നത്.
സഹിക്കുന്നുണ്ടാവില്ല അതൊന്നും കണ്ടിട്ട്. അതുകൊണ്ടുള്ള അവര് പിന്നെ എന്താ പറയാ, ആ സഹിക്കാത്തത് കൊണ്ടുള്ള ഒരു അമർഷമാണ് ഈ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ ഈ കസേരയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവന്റെ, അവന്റെ ജാതി ഏതാണോ, അവന്റെ മതം ഏതാണോ, അവന്റെ പാർട്ടി ഏതാണോ എന്നൊന്നും ഞാൻ ഇവിടെ വരുന്ന ഒരാളിൽ നിന്നും നോക്കാറില്ല. എല്ലാ നല്ല രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ആൾക്കാരുടെയും പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അസൂയയാണ്, പ്രതിപക്ഷ നേതാവിന് അസൂയ കാരണം, അസൂയ മൂത്തിട്ട് പറയുന്ന കാര്യങ്ങളാണ്. താന്നൂർ മൂലക്കലിൽ ചൊവ്വാഴ്ച രാത്രിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. രാത്രി 11 മണിയോടെയാണ് അപകടം നടന്നത്. ചെട്ടിപ്പടി ഭാഗത്തു നിന്നും പൊന്നാനിയിലേക്ക് പോവുകയായിരുന്ന ദോസ്ത് മിനിലോറിയും തിരൂർ ഭാഗത്തു നിന്നും താന്നൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ചരക്ക് ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിന് കാരണമായ ചരക്ക് ലോറി നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. ചരക്ക് ലോറിയുടെ ഇടിയിൽ മുൻവശം പാടെ തകർന്ന് ദോസ്ത് ലോറിയിലെ ഡ്രൈവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇയാളെ ഡോർ പൊളിച്ചാണ് നാട്ടുകാർ പുറത്തെടുത്തത്. ഓടിക്കൂടിയ നാട്ടുകാരും സ്ഥലത്തെത്തിയ പോലീസും TDRF വളണ്ടിയർമാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ ഡ്രൈവറെ ഉടൻ തന്നെ താന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇയാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിനിടയാക്കി ലോറി നിർത്താതെ പോയതിൽ താന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നഗരസഭയിലെ ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുങ്ങിയാണ് കോട്ടൂർ AKM ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റ് NSS ദിനാചരണം വേറിട്ടതാക്കിയത്. വാർഡ് കൌൺസിലർ എം മുഹമ്മദ് അനീഫ അധ്യക്ഷത വഹിച്ചു. നഗരസഭയും കോട്ടൂർ AKM സ്കൂൾ NSS യൂണിറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയായ ലേൺ വെൽ ഹബിലെ ഫ്രീ PSC കോച്ചിംഗ് സെന്റർ ആൻഡ് പബ്ലിക് ലൈബ്രറിയിലെ പഠിതാക്കൾക്ക് റെഫർ ചെയ്യാൻ 30,000 രൂപ വില വരുന്ന പുസ്തകങ്ങൾ നൽകി. വിദ്യാർത്ഥികൾ നഗരസഭയിലെത്തി വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലിക്ക് പുസ്തകങ്ങൾ കൈമാറി. വാർഡ് കൌൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. മുൻകാല NSS പ്രോഗ്രാം ഓഫീസർമാർ ായ പി ഷൌക്കത്തലി, ടി മുഹമ്മദ് കുട്ടി എന്നിവരെ ആദരിക്കലും നടന്നു. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യവും ചർച്ച ചെയ്യാനും പുസ്തകങ്ങൾ റെഫറൻസ് ചെയ്യാനുള്ള അവസരം ഒരുക്കുകയാണ് ലേൺ വെൽ ഹബ് പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലമ്പാട്ടിൽ റസാഖ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PT അബ്ദു, കൌൺസിലർ കെ സഫീർ അസ്ലം, നഗരസഭാ സൂപ്രണ്ട് ഫെമി, സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ സംബന്ധിച്ചു. NSS പ്രോഗ്രാം ഓഫീസർ BC ജിസ്മിത്ത്, NSS കേഡറ്റുകളായ യു മുഹമ്മദ് ഷാഹിൽ, എ റിയ ഹസ്കർ, എ റിൻഷി, ആസിം നിഷാദ്, നജ്മു സമാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കോട്ടക്കൽ. വിദ്യാലയങ്ങളിൽ മാലിന്യമുക്തമാക്കും എന്ന പ്രഖ്യാപനവുമായി താന്നാളൂർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ പാർലമെന്റ് നടന്നു. പഞ്ചായത്തിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപക രക്ഷാകർത്തൃ പ്രതിനിധികളുമാണ് ശുചിത്വ പാർലമെന്റിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM മല്ലിക ടീച്ചർ നയപ്രഖ്യാപന പ്രസംഗം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. താന്നാളൂർ പഞ്ചായത്തിലെ 10 വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപക രക്ഷാകർത്ത പ്രതിനിധികളും പങ്കെടുത്ത ശുചിത്വ പാർലമെന്റാണ് ഈ പ്രഖ്യാപനത്തിന് വേദിയായത്. പാർലമെന്റ് സ്പീക്കറായി മീനടത്തൂർ ഹൈസ്കൂളിലെ ആയിഷ മിൻഷയും പ്രധാനമന്ത്രിയായി ദേവദർ ഹൈസ്കൂളിലെ PV ശ്രീയയെയും സഭയ്ക്ക് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നയപ്രഖ്യാപന പ്രസംഗം നടത്തിക്കൊണ്ട് പാർലമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ KV സിനി അധ്യക്ഷയായി. ഓരോ സ്കൂളിലും വിദ്യാർത്ഥി പ്രതിനിധികൾ സ്കൂളിന്റെ ശുചിത്വ പ്രശ്നങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. തുടർന്ന് IRTC പ്രതിനിധികളായ VV മണികണ്ഠൻ, ജയ് സോമനാഥ് എന്നിവർ ചേർന്ന് ബയോബിൻ, ബയോഗ്യാസ്, റിംഗ് കമ്പോസ്റ്റ്, ഇനോകുലം തുടങ്ങിയ മാലിന്യ സംസ്കരണ ഉപാധികൾ സഭയ്ക്ക് പരിചയപ്പെടുത്തി. RK താന്നൂരിന്റെ നാടകാവതരണം ശുചിത്വം എന്ന വിഷയം കേന്ദ്രീകരിച്ചായിരുന്നു. സ്കൂളിന് അനുയോജ്യമായ ഒരു ആക്ഷൻ പ്ലാനിന് അതാത് സ്കൂൾ ഗ്രൂപ്പുകൾ രൂപം നൽകി. October 2 സ്കൂൾ തല ശുചിത്വ പാർലമെന്റുകൾ ചേർന്ന് സ്കൂൾ തല പ്ലാൻ അന്തിമമാക്കും. ശുചിത്വ പ്രോട്ടോകോൾ തയ്യാറാക്കും
തയ്യാറാക്കി പ്രദർശിപ്പിക്കും. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ശുചിത്വ അംബാസിഡർമാരായി ഒക്ടോബർ 2, 5, 6 തീയതികളിൽ വീടുകൾ സന്ദർശിക്കും. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സതീശൻ സ്വാഗതവും PEC കൺവീനർ VP അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. സെപ്റ്റംബർ 30 ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന യൂത്ത് മീറ്റ് വിത്ത് ഹരിതകർമ്മസേന പരിപാടിയോടെ സ്കൂൾ തല പരിപാടികൾക്ക് തുടക്കമാവും. വെട്ടം ന്യൂസ്, താനാളൂർ. കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരൂരിലെ വിവിധ ഹോസ്പിറ്റലുകളിലും ഫാർമസികളിലും ലോക ഫാർമസിസ്റ്റ് ദിനം ആചരിച്ചു. തിരൂർ നഴ്സിംഗ് ഹോമിൽ KPPA വെസ്റ്റ് ജില്ലാ സെക്രട്ടറി റഫീഖ് CH കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ഫാർമസിസ്റ്റുമാരായ ഉണ്ണികൃഷ്ണൻ, ഫാസിൽ, ഇജാസ്, ഫാർമസി ഇൻചാർജ് സാജിദ, ഫാർമസി അസിസ്റ്റന്റ് അബ്ദുൾ ലത്തീഫ്, ജിതേഷ്, വിനീത, സഹിറ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തിരൂർ മിഷൻ ഹോസ്പിറ്റൽ KPPA ഏരിയ പ്രതിനിധി അബ്ദുൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ അബ്ദുൾ ലത്തീഫ് മുഖ്യാതിഥിയായിരുന്നു. സിറ്റി ഹോസ്പിറ്റൽ തിരൂർ ഫാർമസിസ്റ്റുകൾക്ക് ബെസ്റ്റ് അപ്പിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. സീനിയർ ഫാർമസിസ്റ്റ് സഹല, ഫാർമസി ഇൻചാർജ് സുബ്രഹ്മണ്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കള്ളിയത്ത് ഹോസ്പിറ്റൽ സീനിയർ ഫാർമസിസ്റ്റ് സുൽഫത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഷബീബ, സുനിൽ, സഫീദ, ഷംന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രിനിറ്റി കണ്ണാശുപത്രി KPPA തിരൂർ ഏരിയ പ്രതിനിധി രശ്മി ഹരീഷ്, നാജിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ട്രിനിറ്റി മാനേജർ വിനീത്, ഡോക്ടർ പ്രിയദർശിനി എന്നിവർ ആശംസകൾ നേർന്നു. വെട്ടം ന്യൂസ്, തിരൂർ. ഓണം കഴിഞ്ഞതിന് പിന്നാലെ പച്ചക്കറി വില കുതിച്ചുയർന്നു. തക്കാളി, ഉള്ളി, കിഴങ്ങ് എന്നിവയ്ക്കാണ് വില വൻതോതിൽ ഉയർന്നത്. ഓണത്തിന് കിലോയ്ക്ക് 20-24 രൂപയുണ്ടായിരുന്ന തക്കാളിക്ക് 40-44 രൂപയായി. 36 രൂപയായിരുന്ന വലിയ ഉള്ളി 55-60 രൂപയിലെത്തി. 30-34 രൂപയായിരുന്ന കിഴങ്ങ് 50-55 രൂപയിലേക്ക് കയറി. ഓണക്കാലത്ത് പച്ചക്കറികൾക്ക് പൊതുവെ വില കുറവായത് ജനങ്ങൾക്ക് ആശ്വാസമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾക്കാണ് വില ഉയർന്നത്. ലഭ്യത കുറവാണ് വില ഉയരാൻ കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഓണത്തിന് പ്രാദേശിക കർഷകരുടെ പച്ചക്കറികൾ വ്യാപകമായി വിറ്റഴിഞ്ഞിരുന്നു. VFBCK പോലുള്ള സർക്കാർ ഏജൻസികളും വിപണിയിൽ പച്ചക്കറികൾ എത്തിച്ചതും വില കുറയാൻ കാരണമായി. വെളുത്തുള്ളി 360 രൂപ, ചേന 80 രൂപ എന്നിവയുടെ വിലയും ഉയരത്തിൽ തന്നെ തുടരുന്നുണ്ട്. അതേസമയം ഓണത്തിന് വില ഉയർന്നിരുന്ന പയർ, കയ്പ എന്നിവയുടെ വില താഴ്ന്നു. 100 രൂപയായിരുന്ന പയർ വില 30-40 രൂപയിലേക്ക് വീണു. കയ്പയ്ക്ക് 60 രൂപയിൽ നിന്നും 35 രൂപയിലേക്കെത്തി. വെട്ട ന്യൂസ്, കൊണ്ടോട്ടി. പ്രൈം ടുഡേ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.